പട്ടിൽ പൊതിഞ്ഞ പ്രണയം. അവളുടെ കണ്ണുകളുടെ നീലിമയിൽ എന്നേക്കുമായി മുങ്ങി മരിക്കാൻ ആഗ്രഹിച്ച കാലം. അവളുടെ വിരൽത്തുമ്പുകളിലെ ചെമ്പകദ്യുതിയേറ്റ് ചാമ്പലാകാൻ കൊതിച്ച കാലം. അവൾ പോയ വഴിയിലെ സുഗന്ധം ശ്വസിച്ച് പ്രാണൻ മൂർച്ഛിച്ചു വീണ കാലം. കൂരിരുട്ടിൽ ഒരു താമരമുട്ടെന്ന പോലെ എൻ്റെ ആത്മാവ് അവളെ മാത്രം ധ്യാനിച്ച് തപസ്സു ചെയ്തിരുന്ന കാലം. അക്കാലത്ത് കവിത എഴുതിയത് മഷി കൊണ്ടല്ല, സ്വന്തം വിരൽ മുറിച്ചെടുത്ത ചോര കൊണ്ടാണ്. ഒരിക്കൽ ഒറ്റനോട്ടിൻ്റെ വെള്ളയിൽ രക്തം കൊണ്ട് അവളുടെ പേരെഴുതി ദേവീക്ഷേത്ര നടയിലെ ഭണ്ഡാരത്തിലിട്ടു. അന്ന് അവൾ വിഷം തന്നിരുന്നെങ്കിൽ സന്തോഷത്തോടെ വാങ്ങിക്കുടിച്ച് ഞാൻ അവളുടെ കാൽക്കൽ ചിരിച്ചുകൊണ്ട് മരിച്ചു വീഴുമായിരുന്നു. കാരണം അന്ന് പ്രേമം ഉന്മാദം നിറഞ്ഞ ഒരു ഉപാസനയായിരുന്നു. ഒന്നും പഠിക്കാതെ, ഒന്നിലും ശ്രദ്ധിക്കാതെ പ്രേമത്താൽ ആഭിചാരം ചെയ്യപ്പെട്ട ആത്മാവുമായി ഞാൻ വിജനതകളിൽ അലഞ്ഞു നടന്നു. സ്കൂൾ ജീവിതം അവസാനിക്കാറാവുകയായിരുന്നു. ഒരു ദിവസം അവൾ പറഞ്ഞു, പരീക്ഷ കഴിഞ്ഞാൽ ഞാൻ പോകും. പിന്നെ നമ്മൾ കണ്ടെന്ന് വരില്ല. അത് കേട്ട മാത്രയിൽ എൻ്റെ ലോകം ശൂന്യമായി. അന്നു സന്ധ്യയ്ക്ക് അമ്പലത്തിനു ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്ന അവളെ നോക്കി അകലെ കൽപ്പടവിലിരുന്നപ്പോൾ ഞാൻ ഓർത്തു, ഇനി എത്ര ദിവസം കാണും? അവൾ പോയ വഴിയിൽ മണലിൽ പതിഞ്ഞ അവളുടെ കാൽപ്പാട് നോക്കി ഞാൻ ശൂന്യനായി നിന്നു. പെട്ടെന്നൊരാശയം തോന്നി. ഒരു തുളസിക്കമ്പൊടിച്ചെടുത്ത് അവളുടെ കാൽപ്പാടിന് അടയാളം വെച്ചു. ഓടിപ്പോയി ഒരു ചുവന്ന പട്ടു തുണിക്കഷ്ണം സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഭഗവതി പോലും അറിയാതെ അവളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ആ മണ്ണ് പട്ടിൽ പൊതിഞ്ഞെടുത്ത് നെഞ്ചോടടക്കി ഞാൻ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. മച്ചകത്ത് ആരും കാണാത്തൊരു സ്ഥലത്ത് അത് സൂക്ഷിച്ചു. വർഷങ്ങൾക്ക് ശേഷം തറവാട് വിട്ടിറങ്ങുമ്പോൾ ആ പൊതിയെടുത്തില്ല. വീണ്ടും കുറേ കാലം കഴിഞ്ഞ് അമ്മാവന്മാർ തറവാട് വിറ്റപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നുമില്ല. ഇന്ന് മധ്യവയസ്സിൻ്റെ വിവേകത്തിലിരുന്ന് കുട്ടിക്കാലത്തെ ആ വിഡ്ഢിത്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇല്ല, പട്ടിൽ പൊതിഞ്ഞ ആ മണ്ണ് ഓർമ്മകളുടെ മച്ചകത്ത് ഏതോ മൂലയിൽ ഇപ്പോഴും ഉണ്ടാവണം.